നാരുള്ള പഴുത്ത നാടൻ മാങ്ങോപ്പഴം, അതിനെ സ്കിൻ റിമൂവ് ചെയ്യുക. സ്കിൻ റിമൂവ് ചെയ്യുന്നില്ല എങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ പല പ്രാവശ്യം കൈ വൃത്തിയാക്കിയെടുക്കുക. ശേഷം അതിനെ സ്ലൈസ് ചെയ്ത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നാലോ അഞ്ചോ ഗ്രീൻ ചില്ലി സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് 1 kg മാങ്കോ ആണ്. ഇതിലേക്ക് 1 teaspoon ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ചെറു ചൂടുവെള്ളം ഒഴിച്ച് 15 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്യാം. ഇനി ആവശ്യമുള്ളത് തേങ്ങയാണ്. നല്ല വലിപ്പമുള്ള തേങ്ങയുടെ പകുതി മതിയാകും. അതിലേക്ക് 1 teaspoon ജീരകം ചേർത്ത് 3-4 ചുവന്നുള്ളി കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ദാ മാമ്പഴം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 teaspoon ശർക്കര കൂടി ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും 5 മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്യാം. ഇനി മറ്റൊരു പാനിൽ കുറച്ച് ഓയിലൊഴിക്കുക. അതിലേക്ക് 1/2 teaspoon ഫെനുഗ്രീക് സീഡ് ഉലുവ ഇടുക. ശേഷം അതിലേക്ക് 1 teaspoon മസ്റ്റാർഡ് കടുകിടുക. ശേഷം അതിലേക്ക് 1/2 teaspoon ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം 2 tablespoon ചുവന്നുള്ളി, കുറച്ച് വറ്റൽമുളക് എന്നിവ ആഡ് ചെയ്യുക. കറി ലീഫ് കൂടി ആഡ് ചെയ്യുക. നന്നായി ഇളക്കുക. ഒന്ന് ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി ഒന്ന് കുക്കായി വരണം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്കോ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 3 മിനിറ്റിന് ശേഷം ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നോക്കുക. ഇനി 2 teaspoon ശർക്കര കൂടി ആഡ് ചെയ്ത് ഇളക്കി നമുക്ക് വാങ്ങാവുന്നതാണ്. തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല.